അതിതീവ്ര മഴയെ തുടർന്ന് കൊച്ചിയിലെ വിവിധയിടങ്ങളിലുണ്ടായ വെള്ളക്കെട്ട് പരിഹരിക്കാൻ സർക്കാർ ഇടപ്പള്ളി തോടിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മന്ത്രി പി രാജീവും മേയർ എം അനിൽകുമാറും സ്ഥലം സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. അതിതീവ്രമായ മഴയെ തുടർന്ന് കൊച്ചിയിലെ വിവിധയിടങ്ങളിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടത്. മന്ത്രി പി രാജീവ് ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇടപ്പള്ളി തോടിന്റെ ശുചീകരണ പ്രവർത്തികൾ നടക്കുന്നത്. മന്ത്രി പി രാജീവും മേയർ എം അനിൽകുമാറും സ്ഥലം സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ മന്ത്രി നൽകി. ഓപ്പറേഷൻ വാഹിനി പദ്ധതിയുടെ ഭാഗമായി 20 ലക്ഷം രൂപയുടെ പദ്ധതിയും ഉടൻ ആരംഭിക്കും. 4 ദിവസത്തിനകം ഇടപ്പള്ളി തോടിന്റെ തടസ്സങ്ങൾ നീക്കി ഒഴുക്ക് സുഗമമാക്കാൻ സാധിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇടപ്പള്ളി തോട് യഥാർത്ഥത്തിൽ കടമ്പ്രയാറിൽ തുടങ്ങി അത് മുട്ടാർ പുഴ വരെ നീങ്ങുന്ന 10.5 കിലോമീറ്റർ നീളമുള്ള തോടാണ്. ആ തോട് 3 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. തൃക്കാക്കര, അത് കഴിഞ്ഞാൽ കൊച്ചി കോർപ്പറേഷൻ, പിന്നെ കളമശ്ശേരി, 3 നഗരസഭകളിലൂടെ കടന്നു പോകുന്ന ഇറിഗേഷൻ്റെ മേൽനോട്ടം വഹിക്കുന്ന തോടാണ് ഇടപ്പള്ളി തോട്. അപ്പോൾ അത് കുറച്ച് കാലമായി ഇടപ്പള്ളി തോട് വൃത്തിയാക്കണമെന്ന ആവശ്യം ഉയരാറുണ്ട്. കഴിഞ്ഞ വർഷവും ഓപ്പറേഷൻ വാഹിനിയുടെ ഭാഗമായും കോർപ്പറേഷൻ പദ്ധതിയുടെ ഭാഗമായും ഇടപ്പള്ളി തോട് വൃത്തിയാക്കിയിരുന്നു. കാനൽ റിജുവിനേഷൻ പദ്ധതിയുടെ ഭാഗമായി ഇടപ്പള്ളി തോടിൻ്റെ വികസനം അത് കിഫ്ബി പദ്ധതിയിൽ നടപ്പിലാക്കാനായി KMRനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചി കോർപ്പറേഷൻ, തൃക്കാക്കര, കളമശ്ശേരി നഗരസഭ എന്നീ 3 തദ്ദേശ സ്ഥാപനങ്ങളിലൂടെയാണ് തോട് കടന്നുപോകുന്നത്. അടുത്ത വർഷം മുതൽ ഈ 3 തദ്ദേശ സ്ഥാപനങ്ങളെയും സംയോജിപ്പിച്ച് ഏകോപിത സംവിധാനം നടപ്പാക്കുമെന്നും മന്ത്രി അറിയിച്ചു. എല്ലാ സ്ഥലത്തെയും കാനകൾക്ക് മാറ്റം വരുത്തേണ്ടതുണ്ട്. പുതിയ പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുത്ത ഡ്രെയിനേജ് സംവിധാനം വികസിപ്പിക്കണം. മൂലേപ്പാടത്ത് വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനായി വെള്ളം ഒഴുകിപ്പോകുന്നതിന് വിശാലമായ കൽവേർട്ട് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ദേശീയപാത അതോറിറ്റി 17-ന് ആരംഭിക്കും. കയ്യേറ്റങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൈരളി ന്യൂസ്, കൊച്ചി.